ലോകരക്ഷകനെ ആദ്യമായി കാണുവാൻ പുറപ്പെട്ട വിദ്വാൻമാരുടെ കൂട്ടത്തിൽ നിന്നും വിവിധ കാരണങ്ങളാൽ ആ അത്ഭുത ശിശുവിനെ കാണാൻ പറ്റാതെ നാലാമത്തെ ആ വിദ്വാന്റെ കഥ. സൺഡേ സ്കൂൾ 7, 8, 9 സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്നു ആർത്തവാൻ. താങ്കളുടെ സർവസ്വത്വം വിറ്റു എന്ന് കേൾക്കുന്നല്ലോ.
അങ്ങയുടെ പ്രസംഗം മുന്നേയോളം സമ്പാദിച്ചതൊക്കെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വേദശാസ്ത്രപരമായി നക്ഷത്രം വികൃതിയെ സൂചിപ്പിക്കുന്നു, ഒരു അത്ഭുത ജന്മം നടക്കാനിരിക്കുന്നു, ഒരു രാജാതി രാജാവോ രക്ഷകനോ ഒക്കെയാണ്. ഇരട്ട മത്സ്യം എബ്രായഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആര്യവർത്തരുടെ വേദത്തിലെ പ്രജാപതിയുടെ ലക്ഷണങ്ങൾ ഈ ജനനത്തിൽ ഞാൻ കാണുന്നു. എന്നാൽ അത് എബ്രായഗ്രഹത്തിൽ എന്നെ സംഭവിക്കും? ആകാമല്ലോ, പ്രജാപതി ജനിക്കുന്നത് ആര്യവർത്തത്തിലാണെന്ന് അവരുടെ വേദം പറയുന്നില്ലല്ലോ. പറയുന്നത് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയത്. സത്യത്തിന്റെയും വിശുദ്ധിയുടെയും ആ രാജകുമാരന് സമ്മാനിക്കുവാനാണ് ഞാൻ എന്റെ സർവസമ്പത്ത് വിറ്റത്. ഇതാണോ 3 അമൂല്യ രത്നങ്ങൾ. മാന്യ സുഹൃത്തുക്കളെ, അഗ്നിയെയും വെളിച്ചത്തെയും സേവിക്കുന്ന പുരോഹിതരെ, വെളിച്ചമല്ല വെളിച്ചത്തിന്റെ തട്ടിൽ വസിക്കുന്നവനാണ് വലിയ സത്യമെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയാണ്. നമ്മൾ മതിൽ പുരോഹിതരാണെന്ന് മറന്നുപോയ നമ്മൾ പുരോഹിതർ മാത്രമല്ല സത്യത്തെ അന്വേഷിക്കുന്നവർ കൂടിയാണ്. പറയുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയമായി. ഇരട്ട മത്സ്യത്തിന്റെ നക്ഷത്ര സമൂഹം എന്നേക്ക് 10 വീണ്ടും പ്രത്യക്ഷമാകും. അങ്ങനെയെങ്കിൽ ആ ദിവ്യ നക്ഷത്രം വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. അവന്റെ അസ്തമനം അത്ഭുത ജനനം നടക്കുന്നിടത്ത് തന്നെ ആയിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കകം ഇയാൾ മരിക്കും. പക്ഷേ
എനിക്ക് പോയേ തീരും. ഇത്രയും വലിയ ലക്ഷ്യമുള്ള എനിക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ സമയമില്ല. സർവശക്തനായ ദൈവമേ, നീതിയും സത്യവുമായവനെ, എന്നെ ശരിയായ പാതയിൽ നടത്തുന്നു. ഈ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചു. എന്നാൽ അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഒരു മാസത്തെ ശുശ്രൂഷ വേണ്ടിവരും. മാത്രമല്ല, എന്റെ യാത്രാ സംഘം ഇപ്പോൾ യാത്രയായി വളരെ ദൂരം പിന്നിട്ട് വന്നു. അതിനാൽ എനിക്ക് മരുഭൂമി താണ്ടുവാൻ കുറഞ്ഞത് 5 ഘടകങ്ങളും പരിവാരവും സാമഗ്രികളും അത്യാവശ്യമായി വരും. എന്റെ കൈവശം പണമില്ല. ഈ രക്തം സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് എനിക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യൂ. എന്നോട് ക്ഷമിക്കണമേ, നിനക്കായി കരുതിയ വിലപ്പെട്ട സമ്മാനങ്ങളിൽ നിന്ന് ഞാൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എന്റെ ജീവൻ രക്ഷിക്കുവാനെന്ന് നന്നേ പാടുപെട്ടു. അന്ന് ആരാണ് പ്രഭു പിടിച്ചുള്ള അങ്ങയുടെ ദൂരയാത്രയുടെ ഉദ്ദേശം എന്താണ്? മാഗികളിൽ ഒരുവൻ യേശുദേവിലേക്ക് പോകുന്നു. യഹോവയുടെ അല്ല, ലോകത്തിന്റെ രാജാവും രക്ഷകനുമായവൻ അവിടെ ജനിക്കുവാൻ പോകുന്നു. ആ രാജകുമാരനെ കാണുവാനാണ് എന്റെ യാത്ര. അങ്ങനെ ജീവൻ പകരമായി തരുവാൻ എന്റെ പക്കലൊന്നുമില്ല. എന്നാൽ ഒന്നെനിക്കറിയാം, മശിഹായെ അന്വേഷിക്കേണ്ടത് യേശുവിലല്ല, ഞങ്ങളുടെ പ്രവാചകന്മാർ പറഞ്ഞത് യഹൂദ്യ ദേശത്തിലെ ബേത്ലഹേമിൽ. നീ യഹൂദ്യയിലെ പ്രവാചകന്മാരിൽ ഒട്ടും ചെറുതല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്നും പുറപ്പെടും. അങ്ങ് ബേത്ലഹേമിലേക്ക് പോകൂ. ദൈവം അങ്ങേ ധാരാളമായി അനുഗ്രഹിക്കും. ഇന്ന് രാത്രിയില് എനിക്ക് തലചായ്ക്കാതെ വീടും കിട്ടുമോ? ചത്രങ്ങളൊക്കെ വീട്ടിൽ എത്തിയിട്ട് തീർച്ചയായും പ്രഭു. അമ്മ ഭൂമിയാത്ര കഴിഞ്ഞ് വരുന്നതാണെന്ന് മനസ്സിലായി. എന്താണ് അങ്ങയുടെ വരവിന്റെ ലക്ഷ്യം? ഞാൻ പേർഷ്യ രാജ്യത്തെ ഒരു മാഗിയാണ്. നക്ഷത്ര ശാസ്ത്ര പ്രകാരം ലോകരക്ഷിതാവ് യഹൂദിയിൽ ഈ സമയത്ത് ജനിച്ചു. ഈ നാട്ടുകാരായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞില്ലല്ലോ. യാത്രയൊക്കെ സുഖമായിരുന്നു. പ്രഭു വരും, ഈ വീട്ടിൽ അങ്ങനെ ഇടം കിട്ടാതിരിക്കില്ല. വളരെ ആതിഥ്യ മര്യാദയുള്ള ഒരു കുടുംബമാണ്. സാറാ കഥ തുറക്കൂ, കഥ തുറക്കൂ സാറാ. ഇന്ന് നിങ്ങൾക്കൊരു അതിഥിയുണ്ട്. കഥ തുറക്കൂ.
ദൂരദേശത്തു നിന്നും വരുന്നു. ലോകരക്ഷകനായ രാജാവ് ഭൂതാരതനാകുന്നതിന്റെ അടയാളം കണ്ടു പുറപ്പെട്ടതാണ്. എന്നോടൊപ്പം മറ്റു മാഗികളും വരാനുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് വഴിയിലൊരു അത്യാവശ്യത്തിന് നിൽക്കേണ്ടി വന്നു. അവരോടൊപ്പം എത്താൻ സാധിച്ചു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
പ്രവർത്തിക്കുന്ന ഒരു മഹാഗുരു ഇവിടുത്തെ ജനങ്ങളെ പ്രബോധിപ്പിക്കുന്നതായി അറിഞ്ഞു. അദ്ദേഹം എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയോ? ഇവിടുത്തെ ജനങ്ങളൊക്കെ നഗരത്തിന് പുറത്തുള്ള ഗോകുൽത്തായിലേക്കാണ് എല്ലാവരും പോകുന്നത്. അവിടെ താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഗുരുവിന് ആ രണ്ട് കള്ളന്മാരോടൊപ്പം ക്രൂശിൽ തറയ്ക്കുകയാണ്. അതെങ്ങനെ സാധിക്കും? അവൻ മശിഹ ആണെന്നല്ലേ കേൾക്കുന്നത്? അവനെ കാണുവാനാണ് ഞാൻ മിസ്രയേലിൽ നിന്നും ഇവിടെ വന്നത്. അവൻ എത്ര മർദ്ദമായിരുന്നു, ചിഹ്നം എത്ര കണ്ടും അവനെ സ്നേഹിച്ചു. എന്നാൽ പരീശന്മാരും മൂപ്പന്മാരും അവനെ കൊല്ലണമെന്ന് തീരുമാനിച്ചു. അവൻ ദൈവമൊന്നുണ്ടെങ്കിൽ സ്വയം രക്ഷിക്കുമല്ലോ. അത് കാണുവാനാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങേക്ക് സമാധാനം.
ഞങ്ങളോട് എന്താണ് പുതിയതായി? പിന്നെന്താ ഈ ഓഡിയൻസിനോട് പറയുക, ഇതുപോലുള്ള പല വെളുപ്പുകളും ഉണ്ടാകും. ഇത്ര തള്ളയാതൊരു വെളുപ്പുകളും ഉണ്ടാകും. ഇത് മാത്രം അങ്ങോട്ട് മാത്രം പറയാം. പിന്നെ പുലിങ് പുലിങ് ചെയ്യാം. ഫുൾ കഴിക്കുന്നുണ്ട് ഇങ്ങനെ.